ഹലോ ഫ്രണ്ട്സ്, ബജൂസ് ജീപ്പഞ്ചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് വേറൊരു വെറൈറ്റി വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഡ്രയർ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതിന് നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ. കാണിച്ചു തരാം. അതായത് ഇലക്ട്രോളക്സിൻ്റെ ഡ്രയറാണ് ഇത്. ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. ഓണാക്കി കാണിച്ചു തരാം. ഓണാക്കി 30 മിനിറ്റ് ചെയ്താൽ കണ്ടല്ലോ, സൗണ്ട് ഉണ്ട്, ബട്ട് ഇത് കറങ്ങുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഫ്ലോറിലേക്ക് വെക്കുമ്പോൾ ഒന്ന് എന്തെങ്കിലും ഒരു ഷീറ്റ് ഇട്ടേക്കുക. കാരണം നമ്മളിത് ഇങ്ങനെ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ കെയർഫുൾ ആയിരിക്കുക, ഇല്ലെങ്കിൽ അവിടെ എല്ലാം ഫ്ലോറിൽ വീഴും. നെക്സ്റ്റ് നമുക്ക് വേണ്ട ടൂൾസ്. ഇത് എന്താ പറഞ്ഞാൽ ഈ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചാൽ മതി. കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിത് ചെയ്യണമാണ്. ഇതുപോലെ നമുക്ക് ബോൾട്ട് അടിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു കാർഡ് പോലത്തെ സംഭവമാണിത്. ഇതിന് ബോൾട്ട് അടിക്കുന്നത് നമ്മളിതിൽ കണക്ട് ചെയ്തിട്ട് ഈസി ആയിട്ട് അടിക്കാനാണ്. ഇല്ലെങ്കിൽ നമ്മൾ ചെറിയ സ്പാൻഡർ വെച്ചിട്ട് നമുക്ക് ഊരിയെടുക്കാം. അപ്പോൾ ഈ പീസ് ആദ്യം അഴിച്ച് മാറ്റണം. പ്ലാസ്റ്റിക്കിൻ്റെ അടുത്ത് മാറ്റുന്നു. അതിൽ കൂടെ ഒരു തകർന്ന മേക്ക് ഷുവർ അതെല്ലാം ഒരുമിച്ചിരിക്കണം. ബോട്ടെല്ലാം അവിടെ വയ്ക്കാം, നമ്മൾ മിസ്സാവില്ല. പിന്നെ നമുക്ക് ആവശ്യമുള്ളൊരു സാധനം എന്ന് വെച്ചാൽ 13 സൈസാണ്. 13 സൈസിൻ്റെ ഒരു സ്പാൻഡർ, ഇവിടെ ഒരു ബോൾട്ട് ഉണ്ട്, അഴിച്ചു വേണ്ടിയിട്ടാണ്. അപ്പം ഇത് നമ്മൾ ഈ ബോൾട്ട് ഇത് കണക്റ്റഡ് ആണ് ഇതിൽ, ഈ ഡ്രമ്മിൽ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു കൈ വെച്ചിട്ട് അഴിച്ചെടുക്കുക. ഇതിൻ്റെ കോയിലാണ് ഇരിക്കുന്നത്, ഹീറ്റാവുന്ന കോയിൽ. അപ്പോൾ അത് നമുക്ക് അഴിച്ചിടാം. ഇതൊന്നും പറയേണ്ട കാര്യമില്ല. ഈ സൈസ് ബോൾട്ടുകളെല്ലാം ഒരേ സൈസാണ്. അതുകൊണ്ട് മിക്സ് ആയാലും പ്രശ്നമില്ല. ഇട്ടുള്ളൂ എടുക്കുക. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ കോയിലിൻ്റെ വയറിന് അധികം നീളമില്ല. അപ്പോൾ ഇത് നമ്മൾ അകത്തേക്ക് ഇടും. ശേഷം ഇതിനെ എടുത്ത് മാറ്റി വയ്ക്കാം. നമ്മുടെ പോയ പീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡ്രയർ വർക്ക് ചെയ്യുന്നില്ല, ഇത് ഓൺ ആവുന്നുണ്ട്, കറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ പ്രോബ്ലമാണ് ഈ സാധനം. ഇതാണ് നമ്മുടെ പോയത്.
ഇതിനെ വീലർ പുള്ളി എന്നാണ് അവർ പറയുന്നത്. ഈ സാധനം എന്തുകൊണ്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓവർലോഡ് ഇട്ട് ഡ്രയറിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ഈ സാധനം ഇങ്ങനെ ഇതിൻ്റെ അവസ്ഥ പോയി ഇങ്ങനെ ഇരിക്കേണ്ടതാണ്. ഓക്കെ, ഇവിടെ ഒരു സാധനം ഇരിപ്പുണ്ട്. ഇത് നമുക്ക് എടുക്കണം. ഊരി പോന്നാലേ നടക്കും. ഈ വീലിൻ്റെ അകത്തുള്ള ഈ ഭാഗമാണത്. അത് അവിടെ സെറ്റായിട്ടിരിക്കും. നമ്മൾ അവനെ ഊരി പിന്നെ ഇത് വീലിടണം. ഈ വീലിടാൻ വേണമെങ്കിൽ നമുക്ക് പറയാം, ഇച്ചിരി ഓയിലിട്ട് കൊടുക്കുക. വീലൂടെ ഇട്ടു. വെയിലിട്ടിട്ട് മാത്രമാണ് ഈ സ്പ്രിങ് ഇടാൻ പറ്റുള്ളൂ. അവിടെ ഒരു സ്പ്രിങ് ഉണ്ട്. സ്പ്രിങ് ഇടുക. അതിനുശേഷം ഒന്ന് കറക്കി നോക്കുക, മുമ്പോട്ടും പുറകോട്ടും നേരെയാണോ വീല് കറങ്ങുന്നത്. ഓക്കെ, അതിനുശേഷം പിന്നെ നമ്മൾ ഇത് വയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം ഊരിയിട്ട് കോയിലെടുത്ത് തിരിച്ചു കയറ്റാൻ മറക്കരുത്, ഇല്ലെങ്കിൽ വീണ്ടും കഴിക്കേണ്ടി വരും. പിന്നെ നമ്മൾ വയർ ഇവിടെ കണക്ട് ചെയ്ത് ഈ പൈപ്പ് അതിനകത്തുള്ള പൈപ്പിൽ കറക്റ്റായിട്ടാണ്. നമ്മൾ ആദ്യം ഈ കോയിൽ പിടിപ്പിച്ചിരിക്കുന്നു. ആദ്യം കാരണം ഈ എല്ലാ ഹോളൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് വൺ ബൈ വൺ ആയിട്ട് നമ്മളിത് സെറ്റ് ചെയ്യണം.
നമ്മൾ നമ്മുടെ കവർ ഇത് ഒരുമിച്ച് തന്നെ വെക്കാനായിട്ട് മാക്സിമം കാരണം ഇല്ലെങ്കിൽ അതിൻ്റെ ഹോൾ അലൈൻ ചെയ്തിട്ടാണ് എടുത്തിട്ട് പാടാം. അപ്പം അങ്ങനെ എല്ലാം സെറ്റായി. സോ ഫാർ ഗുഡ് ആണെന്ന് തോന്നുന്നു. നമുക്ക് ഇത് പ്ലഗ് ഇൻ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാം സെറ്റ് ചെയ്തു, പ്ലഗ് ഇൻ ചെയ്തു, സ്വിച്ച് ഓൺ ചെയ്തിട്ട് നമുക്ക് നോക്കാം. Look, it's working.